ആ ഭരത, നീ അറിഞ്ഞോ ഇവന്റെ പാടത്ത് കൊയ്ത്ത് നിശ്ചയിച്ചിരിക്കുന്നു? അത് പറയാനാവും വന്നത്. ഓഹോ, വിതച്ചു കഴിഞ്ഞാല് ഇട തെളിച്ച് കള പറിച്ച് നെല്ല് പരുവായാല് കാശിറക്കിയവൻ കൊയ്യും. പാടം നിന്റേത് തന്നെ, സമ്മതിച്ചു. പക്ഷെ കൊയ്യുന്നതും കൊയ്ത്ത് തീരുമാനിക്കുന്നതും ഞാനാ. എന്തൊക്കെയാ ഭരത നീ പറയുന്നേ? ഇവന്റെ തന്തയുടെ പാടത്തെ നെല്ലുകൊണ്ട് കോയിക്കൽ അത്താഴം പറമ്പേണ്ട ഗതികേടുണ്ടായിട്ടല്ല. വിത്തും പണവും തന്ന് സഹായിച്ചപ്പോ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഒന്നും വെറുതെ അല്ല, പാട്ടത്തിനാണെന്ന്. അതിന്റെ അർത്ഥം നിന്റെ പാടം പാട്ടത്തിനെടുത്തു തന്നെയാ. ചോര നീര് ഒഴുക്കി നെല്ല് വിളിച്ച് ഇവനല്ലേ, ഇവൻ കൊയ്തോട്ടെ. ഇക്കാര്യത്തിൽ ഇനി ഒരു വാശി മര്യാദയൊന്നും വേണ്ട. അച്ഛൻ ഇക്കാര്യത്തിൽ ഇടപെട്ട് വരുന്ന പ്രശ്നം ഉണ്ടാക്കണ്ട. നിന്റെ പാടത്തിന്റെ പാട്ടവും കൃഷിക്കായി പാടത്തിറങ്ങിയ അന്ന് മുതൽ ദാ ഇന്ന് വരെ പാടം നോക്കിയതിന്റെ നോട്ടക്കൂലിയും നാട്ടിൽ നിരക്ക് വെച്ച് ചോദിച്ചോ തന്നകാം. പണമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല നെല്ലായിട്ടാണെങ്കിൽ കളത്തിൽ നടപ്പിക്കാം. എനിക്ക് ഏതായാലും സമ്മതമാണ്. കൂടെ കൂടി നടന്നെ ചതിക്കായിരുന്നല്ലടാ. അതേടാ, നിന്റെ അപ്പൻ എന്റെ അച്ഛനോട് ചെയ്തതിന് പകരമായി കൂട്ടിക്കോ. ഭരത, എനിക്ക് വർക്കിയോടുള്ള വിരോധം അവൻ പോയതോടില്ലാണ്ടായി. ഇനി എനിക്കില്ലാത്ത വിരോധം നിനക്കെന്തിനാ? അച്ഛനില്ലായിരിക്കാം, പക്ഷെ എനിക്കുണ്ട്. കുറച്ചൊന്നും അല്ലല്ലോ വേദനിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്തത്. വർക്ക് ചെയ്യാത്തോണ്ട് ഇവിടെ ഒന്നും ഇല്ലാതാകുന്നില്ല. വർക്കിയോട് ചെയ്യാൻ കഴിയാത്തത് മക്കളോട്. കൂടെ കൂടി ചതിച്ചല്ലടാ. ഞാൻ വർക്കിയുടെ ചോരയിലുണ്ടായ സന്തതിയാണെങ്കിൽ എന്റെ അപ്പന്റെ പാടത്തിൽ കൈകൊണ്ട് ഞാൻ വിത്തെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊയ്യൂടാ. നെല്ല് വർക്കിയുടെ പത്തായപ്പോലെ നിറയ്ക്കുകയും ചെയ്യും. തടയാൻ തന്റെ ഉണ്ടെങ്കിൽ തടഞ്ഞൂടാ. ഇവനെ ചവിട്ടിക്കൂട്ടി കറ്റ മെതിക്കും പോലെ മെതിച്ചാലേ അടങ്ങൂ. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ബാബു, ലാലിച്ചനെ ആ കേശവനും മാമച്ചനും കൂടി പൊതിരെ തല്ല. ഉടനെ ചെന്നില്ലെങ്കിൽ അവരവനെ കൊല്ലും. സത്യമാണോ നീ പറയുന്നേ? തടുക്കാൻ ചെന്ന് എനിക്കും കിട്ടിയ ഒന്ന്. ലാലിച്ചന് ചെയ്യുന്ന ചെയ്ത്ത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാ ഞാൻ ഓടി വന്നേ. ബാബു വേഗം ചെന്നില്ലെങ്കിൽ. മാമച്ചോ, ഇവനെ തല്ലുകൊന്ന് രണ്ട് കല്ലും കെട്ടി കായലിറങ്ങിയേക്ക്. ഞാൻ ഭരതം കുഞ്ഞിനെ കണ്ടിട്ട് വരാം. ലാലിച്ചന് വീട്ടിലേക്ക് കൊണ്ടുപോ മോനെ. എടാ മാമച്ച, മേലാ മരമടി എന്ന് പറഞ്ഞ് ഈ വഴിക്കങ്ങാൻ വന്നോണ്ടല്ലോ. ഒന്ന് മൂടി ഞാൻ.